അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ പണികളൊക്കെ ഒതുക്കി ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ അവിടെ പിന്നെ കല്യാണം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പ്ലാന് എല്ലാവരും കൂടിയും എൻ്റെ വീട്ടിൽ നിൽക്കാനാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഞെക്കിയാൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രദർ ഇന്നിവിടെ ഷവായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവനക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവൻ തന്നെ എല്ലാം ചെയ്യാം, നമ്മളൊന്നും ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇക്കാക്കാണ് എല്ലാം ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇക്കാക്കതാ ഇവിടെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, നല്ലോണം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എന്താ ചോദിച്ചപ്പോൾ സീക്രട്ട് എന്നാ പറഞ്ഞത്, ടേസ്റ്റ് ചെയ്തിട്ട് പറയാന്നാ പറഞ്ഞത്. അപ്പം ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചത് ഇതാ ഇപ്പം നല്ലോണം കായം പുരട്ടാട്ടോ. നല്ലോണം മസാല തേച്ച് നല്ലോണം പിടിപ്പിക്കണം കേട്ടോ. എല്ലാ സ്ഥലത്തും നല്ലോണം തേച്ച് ഇങ്ങനെ പിടിപ്പിക്കണം. അങ്ങനെ 4 ചിക്കനും ഇതേപോലെ തന്നെ ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഒരു 3/4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണേ, മസാലയൊക്കെ നന്നായി പിടിച്ച് വരാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം ഇങ്ങനെ പിന്നെ കാല് ഇങ്ങനെ കെട്ടി വെക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പം കുക്കറിലാണ് ഇത് വേവിക്കുന്നത്. അപ്പോൾ അത് എടുക്കുമ്പോൾ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു 10 ലിറ്ററിൻ്റെ വലിയ കുക്കറാട്ടോ എടുത്തിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളവും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ ഒരു പാത്രം വെച്ചതിന് ശേഷം അതിൻ്റെ മേലെയാണ് ചിക്കൻ വെക്കുന്നത്. അപ്പോൾ രണ്ടായിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അത് 2 വിസിൽ വരുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ചിക്കൻ ഇവിടെ ഫസ്റ്റ് ട്രിപ്പ് വെന്തിട്ടുണ്ട്. അത് ഇപ്പോൾ അതാ ഈ വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ചിക്കൻ നമ്മൾ കുക്കറിൽ വേവിച്ചില്ലേ, ആ ചിക്കൻ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടി വെച്ചതാട്ടോ. അപ്പോൾ ആ ചിക്കനിൽ കുറച്ച് ആ മസാല പുരട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ കുക്കറിൽ വെച്ചപ്പോൾ മസാല ഒക്കെ കുറച്ച് കുക്കറിലേക്ക് പോയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് പിന്നെ ഈ ബാക്കിയുള്ള മസാല ചിക്കനിൻ്റെ മേലെ പുരട്ടിയിട്ടാണ് നമ്മൾ ഡ്രൈ ആക്കി എടുക്കുന്നത് കേട്ടോ. ഒരു ഭാഗം വെന്തതിന് ശേഷം മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുക്കണേ. ഇപ്പോൾ അതാ ഉമ്മൂസും ഒക്കെ ഇക്കാക്ക തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറ്റേ ഭാഗം കൂടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ നന്നായി വന്നിട്ടുണ്ട്, ഷവായ പോലെ തന്നെ നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കുട്ടികൾക്ക് ഭയങ്കര രസാട്ടോ. അവരെല്ലാവരും കൂടിയപ്പോൾ അവർ നല്ല കളിച്ചും മതിക്കുകയാണ്. അവർക്ക് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. ശരിക്കും പറഞ്ഞാൽ കുട്ടികളൊന്നും ഉറങ്ങിയിട്ടില്ല, രാത്രിയൊക്കെ നല്ല കളിയായിരുന്നു. അപ്പം ഇവിടെ നല്ല മഴയൊക്കെ പെയ്ത് ഒന്ന് ചോർന്ന് നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു കാലാവസ്ഥ ആയിരുന്നു. ഇവിടെ നെയ്ച്ചോറിന് വേണ്ടിയിട്ട് വെള്ളം വെച്ചതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ഫുഡൊക്കെ റെഡിയായി. ഇതാ ചിക്കനൊക്കെ നന്നായി വന്നിട്ടുണ്ട്, നല്ല ഡ്രൈ ആയി, നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ചിക്കനൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ്, നല്ല മസാലയൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി കാക്കനോട് മസാലയൊക്കെ ചോദിച്ചിട്ട് എനിക്കൊരു ദിവസം അതിൽ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നന്നായി വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഗാർലിക് സോസ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ലാസ്റ്റാണ് എടുത്ത് വെച്ചത്, മറന്നു പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാം കേട്ടോ. അതൊക്കെ നല്ല രസമാണ്. എല്ലാവരും ഇങ്ങനെ ഒരു കൂടലൊക്കെ കൂടി ഇങ്ങനെ കഴിക്കുമ്പോൾ ഒക്കെ മനസ്സിന് സന്തോഷമല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്കൊക്കെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ.